ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന അമ്മയുടെ സഹകരണം ബാഗിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. പിന്നെ എന്താ പറയുക, ഇങ്ങനൊരു സിനിമയിലേക്ക് എന്നെ തിരഞ്ഞെടുത്തതിനും അതുപോലെ തന്നെ ഈ സിനിമയിലെ രണ്ട് പാട്ടുകളിൽ പാടാൻ എന്നെ അനുവദിച്ച പ്രിയന്തൻ സാറിനും, പിന്നെ അതുപോലെ തന്നെ ഒട്ടേറെ സപ്പോർട്ടുമായി കൂടെ നിന്ന ക്യാമറമാൻ അശോകചേട്ടനും, പിന്നെ എന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് പാടിപ്പിച്ച സുനിൽ ചേട്ടനും ഒരുപാട് നന്ദി. പിന്നെ എന്താ പറയുക, സിനിമ നിങ്ങൾ കാണുക, കണ്ട് നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുക, അതിന് വേണ്ടിയിട്ട് അത് കേൾക്കാൻ വേണ്ടി മാത്രമാണ് അവിടുന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോൾ എന്താ പറയുക, ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഇനി ഞങ്ങൾക്ക് വേണം. സിനിമകൾ ഈ കണ്ടിട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് പോയി പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക, അങ്ങനെ സിനിമ കാണുക എന്നൊക്കെ പറഞ്ഞാൽ അത് അത്രയും വലിയ ഉപകാരമായിരിക്കും. പിന്നെ എന്താ പറയുക, ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരെ മാറ്റി നിർത്തുന്ന സമൂഹത്തിൽ ഇങ്ങനെ ഒരു ആൾ വന്നിട്ട് നമ്മളെ ഒരു സിനിമയ്ക്ക് എടുക്കുക എന്ന് പറയുന്നതൊക്കെ വലിയ കാര്യമാണ്. അപ്പോൾ ഇതുപോലെ ഞങ്ങളെപ്പോലെ മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും ഇനിയും അട്ടപ്പാടിയിലും അതുപോലെ തന്നെ ലോകത്ത് പല സ്ഥലങ്ങളിലും ഉണ്ട്. അവരെയൊക്കെ തിരിച്ചറിഞ്ഞ് അവരുടേതായിട്ടുള്ള കഴിവുകൾ എങ്ങനെ പ്രകടിപ്പിക്കാനും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു വേദികൾ ഒരുക്കി കൊടുക്കാനും നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കണം. നിങ്ങളെ പോലുള്ള വലിയ വലിയ ആൾക്കാരാണ് ഞങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും എന്താ പറയുക, നിങ്ങൾ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ എല്ലാത്തിലും വിജയം കൈവരിക്കാൻ സാധിക്കും. ഇപ്പോൾ ഇതൊരു ഇങ്ങനൊരു മൂവി ആയതുകൊണ്ട് ചിലർക്ക് കാണാൻ, ഇവിടെ സാറന്മാരൊക്കെ പറഞ്ഞു കാണാൻ ഭയങ്കര മടിയായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ. അപ്പോൾ അതുപോലെ ഇല്ലാതെ നിങ്ങൾ ഇങ്ങനെയുള്ള മൂവികൾ കണ്ടിട്ട് ഞങ്ങളെപ്പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ടാവും. ഞങ്ങളെ ആദ്യം അവിടെ വന്നിട്ട് വിളിച്ച് സിനിമ എന്താണെന്ന് പോലും അറിയാത്ത, ഷൂട്ടിംഗ് പോലും കാണാത്ത ആൾക്കാരാണ് ഞങ്ങളിൽ പലരും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ വന്നിട്ട് ഇതുപോലെ ഒരു സ്ഥലത്ത് പോയിട്ട് കറക്റ്റായിട്ടുള്ള രീതിയിൽ പറഞ്ഞു തന്ന്, ഒപ്പം നിന്ന് ഞങ്ങളെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതുപോലെയാണ് നിൽക്കേണ്ടത്, അങ്ങനെ ഓരോ കാര്യവും അവരുടേതായ ഒരു രീതിയിൽ പറഞ്ഞു തന്ന ഇവിടെയുള്ള ഡയറക്ടർ സാറോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞങ്ങളെ ഇങ്ങനെ മാറ്റി നിർത്താതെ ഞങ്ങളുടെ അവരുടേതായിട്ടുള്ള ഒരു ആൾക്കാരായിട്ട് കണ്ട് ഞങ്ങളെ അടുത്ത് നിർത്തി പറഞ്ഞു തന്ന കാര്യങ്ങളാണ് കൂടുതലും. അവിടെ വന്നിട്ട് ചിലരൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് വരുമ്പോൾ നമ്മളെ വേറൊരു രീതിയിലാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ കാണുന്ന ആൾക്കാരിൽ ഇങ്ങനെയും കുറച്ച് നല്ല ആൾക്കാരുണ്ട് എന്ന് സാറിലൂടെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്താ പറയുക, അപ്പോൾ ഇങ്ങനെ ഞങ്ങളെ മാറ്റി നിർത്തേണ്ട ആൾക്കാരൊന്നുമല്ല. അപ്പോൾ നിങ്ങളും ഞങ്ങളെ ഒട്ടേറെ സപ്പോർട്ട് ചെയ്താൽ ഞങ്ങൾക്കും ഇതുപോലുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് നിൽക്കാൻ സാധിക്കും. ഒരിക്കലും ഇങ്ങനെ ഒന്ന് സംസാരിക്കാനോ ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് നിൽക്കാനോ കഴിയുമെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നതല്ല. അപ്പോൾ ഇങ്ങനൊരു സ്ഥാനത്ത് ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഞാൻ സാറിനെ കൊടുക്കുള്ളൂ. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടിയായിരുന്നു അവർ അവിടെ വന്നിട്ട് കഷ്ടപ്പെട്ടിട്ടായിരുന്നു ഈ ഷൂട്ടിങ്ങൊക്കെ ചെയ്തത്. അവർക്ക് ഒരിക്കലും പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ടും അതുപോലെ തന്നെ അവിടുത്തെ ക്ലൈമറ്റും വേറെ ഒരു രീതിയാണ്. അട്ടപ്പാടി എന്ന് പറയുമ്പോൾ പല സ്ഥലത്ത് പല രീതിയിലുള്ള ക്ലൈമറ്റ്സാണ്. അപ്പോൾ ഇവർക്ക് അവിടെ വന്ന് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിൽ അത്രയും ഇതൊക്കെ സഹകരിച്ച് എന്താ പറയുക, അതൊക്കെ തരണം ചെയ്ത് ഇവരുടെ ഒരു ഞങ്ങളെക്കാളും കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുള്ളത് ഇവിടെയുള്ള ക്യാമറമാനും അതുപോലെ തന്നെ ഡയറക്ടർ സാറും അങ്ങനെ പുറകിൽ പ്രവർത്തിച്ച കുറേ പേര് അവിടെ നിന്ന് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങളെക്കാളും. ഞങ്ങൾക്ക് പിന്നെ പരിചയമുള്ളത് കൊണ്ട് വിഷയമല്ല, പക്ഷെ ഇവർക്ക് അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് അവിടെ മലകളിലൊക്കെ കയറി കാടും മുള്ളും അങ്ങനെയൊക്കെ എന്താ പറയുക, ക്യാമറയൊക്കെ എടുത്ത് നടക്കാൻ കുറേ പാടുള്ള സ്ഥലങ്ങളിലായിരുന്നു ഷൂട്ടിംഗ് ചെയ്തിരുന്നത്. അപ്പോൾ അതൊക്കെ ഇവർ ഒന്നും കാണാതെ അതൊന്നും പ്രശ്നമല്ല എന്ന് കരുതി വന്ന് ഞങ്ങൾക്കും ഒരു എന്താ പറയുക ഓപ്പർച്യൂണിറ്റീസ് തന്നതിന് ഒരുപാട് നന്ദി. ഇനിയും നിങ്ങൾ കാണുക, കണ്ട് നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുക, സിനിമ കണ്ടിട്ട് ഏതായാലും സംസാരിക്കാം.